તમારું નામ શું છે? અતિક. અતિક આખું નામ? હા. આખું નામ અતિક ખાન પઠાણ શું છે? અતિક ખાન મોહમ્મદ ગુલામ. ഹലോ ഗൈസ്, വെൽക്കം ടു സുമിത് ഗാംഗുലീസ് വ്ലോഗ്. ഇന്ന് നമ്മളവിടെ അജാജ് ഉണ്ട്, അതല്ലാതെ വേറെ രണ്ടുപേരുണ്ട്. പക്ഷെ അവരാരും ഇവിടെ ഇല്ല. നമ്മൾ കുളിക്കാൻ വന്നിട്ട് കുളിയൊന്നും നടക്കൂല, കൊറോണയാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ അൽഫാം ഉണ്ടാക്കാൻ പോകും. അപ്പോൾ നമുക്ക് അൽഫാം ഉണ്ടാക്കുന്ന സ്ഥലത്തോട്ട് നേരെ പോകാം. അൽഫാം ഉണ്ടാക്കേണ്ട ഇൻഗ്രീഡിയൻസ് എന്തുവാണെന്ന് നമുക്ക് എല്ലാം നോക്കാം. ഇപ്പം നമ്മൾ ഇതിൻ്റെ അകത്ത് മല്ലിയുണ്ട്, മുളകുണ്ട്, വയണയിലുണ്ട്, പട്ടയുണ്ട്, അങ്ങനത്തെ കുരുമുളകുണ്ട്. ഇതെല്ലാം കൂടി നമുക്ക് വറുത്ത് പൊടിക്കണം. കുറച്ച് നേരം വറുത്തിട്ട് പൊടിക്കാം. ചെറിയ തീയിൽ വെച്ചിട്ട് വറുക്കുക. നമ്മൾ മസാലയൊക്കെ പൊടിച്ചിട്ടുണ്ട്. രണ്ട് സവാള, രണ്ട് തക്കാളി, ഇത് രണ്ട് നമ്മൾ മിക്സിക്കകത്തിട്ട് അടിച്ചെടുക്കണം, പേസ്റ്റാക്കി. വറുത്ത് വെച്ചിരിക്കുന്ന മസാലയും തക്കാളിയും സവാളയുടെ പേസ്റ്റും ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് തൈര്, ഇനി നമുക്കിതെല്ലാം കൂടി മിക്സ് ചെയ്യാം. ഇപ്പോൾ ഏകദേശം ഇത് മിക്സായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഏറ്റവും ലാസ്റ്റ് ഉപ്പ് ഇട്ട് കൊടുക്കാം. കഴുകി വൃത്തിയാക്കിയെടുത്ത ചിക്കൻ്റെ പീസിൽ ഇനി നമുക്ക് വരയൊക്കെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ മാരിനേഷൻ അപ്ലൈ ചെയ്യാം. അപ്പോൾ മാരിനേഷനൊക്കെ കഴിഞ്ഞ് ഏകദേശം ചിക്കൻ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രിഡ്ജിൽ വയ്ക്കാം. ഏകദേശം നമ്മളിപ്പോൾ 6-7 മണിക്കൂർ വയ്ക്കും. അത് കഴിഞ്ഞിട്ടേ കുക്ക് ചെയ്യത്തുള്ളൂ. അപ്പം നമുക്ക് കുക്കിംഗ് പിന്നെ കാണാം. क्या नाम है इसका? अल्फाम. अल्फाम. सलीम, कंप्यूटर में लॉक किया जाए. वो ये सलमानिया आज ले जाए अल्फाम बन से. वो आर्थिक का भी वीडियो बनाने रखी ना बाप रे. ഈ സൈഡ് അൽഫാമും അതവിടെ ബക്കറ്റ്. അത് നമ്മുടെ ഗുലാം മുഹമ്മദ് പഠാൻ, സലീം ഖാൻ റാഠോഡ്. ഇത് സലീമിൻ്റെ മോൻ. ഇത് അജാജ്. എല്ലാ ശരീരത്തിന് ആ ഗുലാનું પરિવાર. അജാജ് മോൻ അതിൻ്റെ അകത്ത് ഗീ ഒഴിക്കും. घी पाड़ो भाई. बारी बारी ना जाए को ना बड़ी जाए बेटा. Sink down and emotions feel like I never did before. Life shows him spoken reels of the movie I ignored. Blue skies on a broken sea and I'm stuck up on the shore. I never thought you could see me, but you did. All I know is we're here. അപ്പോൾ അൽഫാം റെഡി. જો હેરલા પેલો નિશાનો કેવો પડે. સલીમભાઈ કેવો ટેસ્ટ લાગે છે? ગુલા તો ખાધું જ નહીં. ગુલા ખાઈ જાઓ ખબર પડે. ખાઓ જ ખરા એક બી. ચાલુ કર. કેવું લાગે? കംപ്ലീറ്റ് તો ખાઈ લઈએ ને આપણે. ഇവിടെ എല്ലാവരും ഉണ്ട്. ഇനി നമ്മൾ കുളിച്ച് അപ്രമാദിച്ചിട്ട് വാങ്ങി.
വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരയ്ക്കും. ബൈ.